ഭഗവാനെ ഈശ്വര. കിങ് എന്നറിയപ്പെടുന്ന മിസ്റ്റർ വൺ ആൻഡ് ഓൺലി അൺബോക്സിംഗ് ഡ്യൂഡിനെ കുറിച്ചാണ്. അൺബോക്സിംഗ് ഡ്യൂഡ് അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആൺകുട്ടിയെ കണ്ടു. പേഴ്സണലി ഞാൻ നന്നായിട്ട് ഹേറ്റ് ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് അൺബോക്സിംഗ് ഡ്യൂഡ്. പണ്ട് ഞാനൊരു ഫാനായിരുന്നു, പക്ഷെ ഇപ്പം പേഴ്സണലി ഭയങ്കര ഇതിനായ ഒരു വർക്കുന്ന യൂട്യൂബറായി മാറിയിട്ടുണ്ട്. അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ. കാരണം എന്ന് പറയുമ്പോൾ ഒരു കാശിനും കൊള്ളാത്ത വീഡിയോസാണ് ഇയാൾ ഇടുന്നത്. പറയുമ്പോൾ ഡ്യൂഡിക്ക് പനി വന്നു, ഡ്യൂഡിയെ കുത്തി, ഡ്യൂഡി ഉറുമ്പ് അടിച്ചു, ഡ്യൂഡിയെ തേനീച്ച കുത്തി, ഡ്യൂഡി വലുതായി. എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു എന്ന് പറഞ്ഞ് പക്ക കൂറ വീഡിയോസ് ഇടുന്ന എന്തിനാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്. ഞാനപ്പോൾ വീടിൻ്റെ പാലുകാച്ചിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അതൊക്കെ വെയിറ്റ് ചെയ്യില്ല. വീഡിയോ കണ്ടാൽ തന്നെ ഞാൻ നോട്ട് ഇൻട്രസ്റ്റിന് കൊടുത്തിടുകയും ചെയ്യും. കണ്ടന്റ് ഇല്ലെങ്കിൽ അത് തുറന്നു പറയണം, അല്ലാതെ കൈ വെളിയിൽ കിടന്ന ഒരു പ്ലാസ്റ്റർ എടുത്ത് കൈ ചുറ്റി എൻ്റെ കൈ ഒഴിഞ്ഞു കേസ് എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഷോ കാണിക്കേണ്ട അല്ല. സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്. അത്യാവശ്യം തലയിൽ വിവരമുള്ള എല്ലാത്തിനും മനസ്സിലാവും ഇതൊക്കെ പക്ക ഫേക്കാണ്. ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി. കേട്ട് വരുന്നൊരു സംഭവമാണ് അൺബോക്സിംഗ് ഡ്യൂഡിന്റെ പ്രാങ്കുകൾ. പക്ക സ്ക്രിപ്റ്റഡ് ആണ്. ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. 1 മാസമോ 2 മാസമോ ഡിഫറൻറ്റ് വെച്ചാണെങ്കിൽ നോക്കുക, പക്ഷെ എല്ലാ ദിവസവും പ്രാങ്ക് ആകുമ്പോൾ അത് പൊട്ടന് മനസ്സിലാവത്തില്ല. ഇതൊക്കെ ഹൈ സ്ക്രിപ്റ്റഡ് ആണ്. ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത് ഈ തല നിനക്കൊരു അലങ്കാര വസ്തു മാത്രമാണെന്ന്. ഇപ്പോഴാണ് എനിക്ക് ബോധ്യമായത് ഇത് നിറയെ ബുദ്ധി മിക്സ് ചെയ്ത തലച്ചോറാണെന്ന്. ഡ്യൂഡിന്റെ അടുത്ത് പറയും, ഡ്യൂഡി നമുക്ക് ഒരു പ്രാങ്ക് ഉണ്ട്, നീ അഭിനയിച്ചോണ്ട്. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ. ഡ്യൂഡിയുടെ അഭിനയം എല്ലാരും തോറ്റു പോകത്തില്ലയോ? നന്നായിട്ടുണ്ട്. ഇയാളെ വീഡിയോ വരുമ്പോൾ നമുക്കൊന്നും തോന്നുന്നില്ല, കാരണം അറിയാം ചുമ്മയാ. ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല. ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.